ഭക്തിയോടെ നിൻ്റെ പേര് ചൊല്ലി വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന സ്വർഗീയ പിതാവേ, ഈ സന്ധ്യാസമയത്തെ അനുഗ്രഹിക്കണമേ. ഇന്ന് പകലോളം ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. വഞ്ചനയിലും ചതിയിലും പെടാതെ ആപത്തവഴങ്ങളിൽ നിന്നൊക്കെ രക്ഷിച്ച ദൈവമേ, ഭക്ഷണവും പാർപ്പിടവും സ്നേഹമുള്ള ബന്ധുമിത്രാദികളെയും എപ്പോഴും സേവനത്തിൻ്റെ സന്മനസ്സുമായി നിൽക്കുന്ന അനേക സ്നേഹിതരെ നൽകിയ പിതാവേ, അവിടുത്തെ സ്തുതിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ നന്മയെ പ്രകീർത്തിക്കാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രി നിൻ്റെ കരങ്ങളുടെ സംരക്ഷണത്തിലും സ്നേഹലാളനയ്ക്കുമായി സ്വയം സമർപ്പിക്കുന്നു. കർത്താവേ, സമാധാനത്തിലും ആനന്ദത്തിലും സമ്പൂർണ്ണ സാഹോദര്യത്തിലും ഞങ്ങളെ കിടന്നുറങ്ങുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനുഗ്രഹരക്ഷിതൻ്റെ മധ്യസ്ഥതയിൽ ഈ പ്രാർത്ഥനകൾ യാചനകൾ സമർപ്പിക്കുന്നു. ആമേൻ.